നമസ്കാരം. ഇന്ത്യക്കാരായ ബിസിനസ്സുകാരിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി 2021 ഏറ്റവും കൂടുതൽ തുക ചെലവഴിച്ചവരുടെ ലിസ്റ്റ് ഹുറൂൺ ഇന്ത്യ പുറത്തിറക്കിയിട്ടുണ്ട്. HCL Tech എന്ന സോഫ്റ്റ്വെയർ കമ്പനിയുടെ സ്ഥാപകനായ ഷിബ് നാഡർ ആൻഡ് ഫാമിലി ചെലവഴിച്ചത് 1161 കോടി രൂപയാണ്. വിപ്രോയുടെ സ്ഥാപകനായ അസിം പ്രേംജി ആൻഡ് ഫാമിലി 484 കോടിയും മുകേഷ് അംബാനി ആൻഡ് ഫാമിലി 411 കോടിയും കുമാർ മംഗളം ബിർള ആൻഡ് ഫാമിലി ഗ്രൂപ്പ് 242 കോടി രൂപയും മുടക്കി. മൈൻഡ്രി എന്ന സോഫ്റ്റ്വെയർ കമ്പനിയുടെ സ്ഥാപകനായ സുബ്രതോ ബാക്ചി ആൻഡ് ഫാമിലി 223 കോടിയും സംഭാവന കൊടുത്തിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് ഹുറൂൺ ഇന്ത്യ ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുള്ളവർ ആരൊക്കെയായിരിക്കും എന്ന് ചോദിച്ചാൽ രണ്ടാമതൊന്നും ആലോചിക്കാതെ ലുലു ഗ്രൂപ്പിന്റെ സ്ഥാപകൻ MA യൂസഫ് അലി എന്നായിരിക്കും മിക്കവാറും മലയാളികളും പറയുന്നത്. ഹുറൂൺ ഇന്ത്യ ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുള്ള മലയാളികളിൽ ആദ്യത്തെ 8 പേരുകൾ ദി ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിൽ കൊടുത്തിട്ടുള്ളതിൽ മലയാളികൾ ഏറ്റവും കൂടുതൽ സമ്പത്തുള്ള MA യൂസഫലിയുടെ പേര് ഇല്ലാത്തത് ശരിക്കും അത്ഭുതപ്പെടുത്തിയെന്ന് മാത്രമല്ല, മലയാള മാധ്യമങ്ങൾ എങ്ങനെയാണ് അവർക്ക് വേണ്ടപ്പെട്ടവരെ പ്രൊമോട്ട് ചെയ്യുന്നതെന്നും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ക്യൂസ് ക്രോപ്പ് എന്ന ബിസിനസ് സർവീസ് കമ്പനിയുടെ സ്ഥാപകനായ അജിത് ഐസക്കാണ് മലയാളികളിൽ മുൻപിൽ നിൽക്കുന്നത്. അവിടെ MA യൂസഫലി ഇല്ല. അദ്ദേഹം ചിലവഴിച്ചത് 115 കോടി. ഇന്ത്യയിലെ ലിസ്റ്റിൽ 12-ാമത്തെ സ്ഥാനമാണ് അയാൾക്ക്. ഇൻഫോസിസ് സഹസ്ഥാപകനായ എസ് ഗോപാലകൃഷ്ണൻ ആൻഡ് ഫാമിലി 90 കോടി. ഇയാൾക്ക് 16-ാമത്തെ സ്ഥാനമാണ്. ജോർജ് ജേക്കബ് മുത്തുൻ്റെ ആൻഡ് ഫാമിലി ഗ്രൂപ്പ് 60 കോടി മുടക്കി. ഇയാൾക്ക് 20-ാമത്തെ സ്ഥാനമാണ്. കൊച്ചോസേപ്പ് ചിറ്റിലപ്പള്ളി ആൻഡ് ഫാമിലി 40 കോടി മുടക്കി. ഇയാൾക്കാണെങ്കിൽ 23-ാമത്തെ സ്ഥാനം. ഇൻഫോസിസ് സഹസ്ഥാപകനായ എസ് ഡി ഷിബുലാൽ ആൻഡ് ഫാമിലി 35 കോടി മുടക്കി. ഇയാൾക്ക് 28-ാമത്തെ സ്ഥാനമാണ്. ജോയ് അൽക്കസ് ആൻഡ് ഫാമിലി 10 കോടി മുടക്കി. ഇയാൾക്ക് 75-ാമത്തെ സ്ഥാനമാണ്. വി പി നന്ദകുമാർ ആൻഡ് ഫാമിലി മണപ്പുറം ഫിനാൻസ് 7 കോടി മുടക്കി. ഇയാളുടെ സ്ഥാനമാണെങ്കിൽ 89-ാണ്. UAE ബേസ്ഡ് ബിസിനസ്സുകാരായ ഷബാന ഫൈസൽ ഫൈസലി കോട്ടുകുളാണ് KEF ഹോൾഡിംഗ് 6 കോടി മുടക്കി. ഇയാളുടെ സ്ഥാനം 103-ാണ്. ഈ പറഞ്ഞിരിക്കുന്ന ലിസ്റ്റുകളിൽ നിന്നുമൊക്കെ ഒരു കാര്യം വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. പുറമേ എല്ലാവരും കരുതുന്നത് പോലെയല്ല കാര്യങ്ങൾ. മലയാളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ അവർക്ക് ആവശ്യമുള്ളവരെ നല്ലതുപോലെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സാധാരണ കേരളത്തിലുള്ള യൂസഫലിയുടെ ആരാധകർ പ്രചരിപ്പിക്കുന്നത് യൂസഫലി ദാനധർമ്മനാണ്, ഒരുപാട് പാവങ്ങളെ സഹായിക്കാറുണ്ട് എന്നൊക്കെയാണ്. എന്നാൽ ഈ ലിസ്റ്റിൽ യൂസഫലിയെ കാണാനില്ല. അതും ആദ്യത്തെ 10 പേരുടെ കൂട്ടത്തിൽ പോലും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പാവങ്ങളെ സഹായിക്കുന്ന ആളെന്ന് അവകാശപ്പെടുന്ന യൂസഫലി ഇല്ല. ഇനി ഇതിന് പിന്നിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന കാര്യങ്ങളൊന്നും അറിയില്ല. വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്, പവേർഡ് ബൈ ഡിമോസ് ഫർണിച്ചർ, ലോകോത്തര ഫർണിച്ചറുകളുടെ വമ്പൻ അൺലോക്ക്.